സൂര്യപ്രകാശത്തെ പോലും കടത്തിവിടാതെ മരങ്ങൾ കുടപിടിച്ച് നിൽക്കുന്ന ഇവിടേക്ക് ഒരു അധികാരിയുടെയും ടോർച്ച് ലൈറ്റുകൾ കടന്നു വരില്ലെന്നാണ് കരുതിയത്. വേട്ടപ്പട്ടികൾ എല്ലാവരെയും ആട്ടി ഇറക്കി വിട്ടു. ഞാൻ മാത്രം കമിഴ്ന്നു കിടന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. നശിച്ച നിയമം. പിറന്ന മണ്ണിൽ ജീവിക്കാൻ പിറന്ന മണ്ണിൽ ഞങ്ങൾക്ക് ഇറങ്ങി കൊടുക്കണോ? അത്ര പിറന്ന മണ്ണിൽ നിന്ന് ഇറങ്ങിയ മരണം. പിറന്ന മണ്ണിൽ നിന്ന് ഇറങ്ങിയ മരണമാണ്. കുടിവെള്ളവും തീർന്നു, ഭക്ഷണവുമില്ല, കയ്യിലൊന്നുമില്ല. ഒന്നുമില്ലാത്തവൻ ദൈവം തുണ. അല്ല, പിറന്ന മണ്ണിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണ്. രാജ്യദ്രോഹം. എനിക്ക് ഞാൻ പിറന്ന മണ്ണിൽ ജീവിച്ചു മരിക്കണം. എത്രയെന്നും വെച്ച പിഴയടയ്ക്കുക. ആദ്യം 100 പിന്നെ 200, 300, 500, 1000. പിഴയടച്ച് ദരിദ്രരായപ്പോഴാണ് എല്ലാവരും പലായനം ചെയ്തത്. അവിടെ ഞാൻ മാത്രം രക്ഷപ്പെട്ടു. അല്ല, ഒറ്റപ്പെട്ടവന്റെ ശിക്ഷ മരണമാണ്, അല്ലേ? ഒറ്റപ്പെടുന്നവന്റെ ശിക്ഷ മരണമാണ്. വല്ലാത്ത മൂത്രശങ്ക. അയ്യോ, ഞാനൊരു കാര്യം മറന്നു. മൂത്രമൊഴിച്ചാൽ പിഴയടക്കണം. എവിടെയെന്ന് വെച്ചാ സ്വതന്ത്രമായി ഇന്ന് മലമൂത്ര വിസർജനം നടത്തുക. അതവർ വരുന്നു. അതവരല്ലേ നിയമപാലകരുടെ ടോർച്ച് ലൈറ്റുകൾ മിനി തെളിയുന്നത് കാണുന്നില്ലേ? അവരുടെ അധികാരത്തിന്റെ കുളമ്പടിയൊച്ചകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നത് കേൾക്കുന്നില്ലേ? അവർ നിയമപാലകർ. നിയമം നടപ്പിലാക്കാൻ വരുന്നവർ, നിയമലംഘനം തടയാൻ വരുന്നവർ. ഈ മണ്ണ് എന്റേതാണെന്ന് തെളിയിക്കാൻ എന്റെയിലൊന്നുമില്ല. കൂടെയുള്ളവരെല്ലാം പലായനം ചെയ്തു. കുടിലുകളിൽ ആരുമില്ല. കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളവുമില്ല. ഇനി പലായനം ചെയ്യുകയേ മാർഗമുള്ളൂ. മലമൂത്ര വിസർജനത്തിന് പിഴയടയ്ക്കാൻ കൂടി ഒന്നുമില്ല. അതവരല്ല, അത് നിയമപാലകരല്ല, അത് പ്രജകൾ. ഇവർ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ മാത്രം വിധിക്കപ്പെട്ട പ്രജകൾ. വെറും പ്രജകൾ. അവരൊരു ജാഥ നടത്തുകയാണ്. അല്ല, ജാഥയുടെ പുറകെ പോവുകയാണ്. ഒരു ബാനറും ഉണ്ട്. പൊതുജന മലമൂത്ര വിസർജന നിരോധന യജ്ഞയാത്ര. കോമഡി, നല്ല കോമഡി, നല്ല കോമഡി.
മുമ്പേ ഗമിക്കും പോവുതന്റെ പിമ്പേ ഗമിക്കും ബഹുക്കളല്ല. എന്ത് പറയാ. അയ്യോ, ലാത്ത വയറുവേദന. അയ്യോ, ഇത് അതേ അസ്ത്രമാണ്. ചോദ്യം ചെയ്യുന്നവനെ നിശബ്ദമാക്കുന്ന അസ്ത്രം. അവകാശങ്ങൾ ചോദിക്കുന്നവനെ നിശബ്ദമാക്കുന്ന അതേ അസ്ത്രം. ഈ അസ്ത്രം വലിച്ചൂരിയാൽ എനിക്ക് പിറന്ന മണ്ണിൽ വീണ് മരിക്കാം, അല്ലെങ്കിൽ ഇതും വെച്ചുകൊണ്ട് ഏതെങ്കിലും രാജ്യത്തേക്ക് പോകണം. തീരുമാനം പെട്ടെന്ന് എടുക്കണം. പിറന്ന മണ്ണിൽ പിഴയടയ്ക്കാതെ ജീവിക്കുവാനുള്ള പോരാട്ടമായിരിക്കും ഇനി ലോകമെമ്പാടും.